ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാഷാ അല്ലാ, ഞാൻ ഇന്നിവിടെ ഒരു തരിപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് 1 കിലോ തരി, 1 കിലോ അല്ല, ഒരു പാട്ടത്തരി. എന്നിട്ട് ഞാനിപ്പോൾ ഇത് നന്നായി വറുത്ത് നല്ല ചോക്ക വറുത്തെടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. ചോക്ക വറുത്തെടുത്തിട്ട് ഇങ്ങനെ കുഴക്കണം. ഇങ്ങനെ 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 ഉണ്ടാകുന്ന ഭാഗത്തിൽ, ഇങ്ങനെ ഉണ്ടാകുന്ന ഭാഗത്തിൽ കുഴച്ച് കുറച്ച് സമയം വെക്കണം. 20 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് ഇതൊന്ന് ആവിക്ക് വേവിച്ച് കുത്തിയാലും നല്ലത്. പക്ഷെ ഞാൻ ആവിക്ക് വേവിച്ച് കുത്തില്ല. ഞാനിങ്ങനെ നല്ലപോലെ വേവിക്കും. നല്ല ടേസ്റ്റാണ്. പണ്ടേ കണ്ണൂക്കാരെല്ലാം ചുടുന്നതാണ്. നമ്മൾ മുമ്പേ ഇത് പഠിച്ചതന്നെ. ഇപ്പം എല്ലാവരും പഠിക്കുന്നത്. നമ്മൾ ഗോതമ്പ് പുട്ട്, തരിപ്പുട്ട്, റവപ്പല, മറ്റേ ഈ പുട്ട് എല്ലാം നമ്മൾ ചുടലുണ്ട്. ആളേക്ക് റവപ്പുട്ട നെയ്ക്കും. ഈ പാത്തിനൊന്ന് കുഴക്കണ്ട്. കുറച്ച് വെള്ളം കൂടിയാൽ പിന്നെ പോകും. ഇത് ഈ ഭാഗത്തിനിട്ടാ എല്ലാവരും നന്നായി ഉണ്ടാക്കി നോക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് സാധാരണ തേങ്ങ ഇടും പോലെ കുറ്റിയിലിട്ടിട്ട് ഇതും വരിയിട്ട് സാധാരണ പുട്ട് ഇടും പോലെ തന്നെ ഇവിടെ ഉണ്ട്. അടിപൊളി പുട്ടായിരിക്കും. അത് തിന്നാത്തില്ല. കുറച്ച് തേങ്ങ കുഴക്കും ഞാനിൽ. ഉള്ളി ചേർക്കുന്ന ഉള്ളി ചേർക്കുക. ചെറുങ്ങനെ പൊടിയായി ഉള്ളി മുറിച്ചിട്ട് ഇത് ചേർക്കുന്നതെങ്കിൽ ചേർക്കുക. പക്ഷേ ഇടയിലവർക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ട. കുറച്ച് തേങ്ങ ഇട്ട് കുഴച്ചിനി. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അടിപൊളി പുട്ടാണ്. ഇനി അരി വറുക്കണ്ട, പൊടിക്കണ്ട, ഒന്നും വേണ്ട. ആയാൽ പെട്ടെന്നാവും. തരി നല്ല ചോക്കൊരുക്ക വറുത്താൽ മതി. മാഷാ അല്ലാ, നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കും. പുട്ട് ഇവിടെ റെഡി ആയതാ. തരിപ്പുട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവും. ഞാൻ നല്ലപോലെ തേങ്ങ ഇടും. തേങ്ങ ഇഷ്ടമാണ്. അതുകൊണ്ട് നല്ല തേങ്ങ ഇടും. നിങ്ങളെല്ലാവരും തിന്നാൻ വരുന്നെങ്കിൽ വാ. അടിപൊളി പുട്ട്. മാഷാ അല്ലാ, നിങ്ങൾക്കെല്ലാം സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും കൊണ്ടുതരാൻ കഴിയും. ഞാൻ കൊണ്ടുതന്നോട്ടേനു. പക്ഷെ കൊണ്ടുതരാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് കാണിക്കുന്നു. മാഷാ അല്ലാ.